وعليكم السلام ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الله رب تعالى نملنا ربنا ما يسيرك مرامتنا ودائما قال الله أم بريهرتون الله تعالى نملنا يسيرك مرامتنا നമ്മളോദ്യത്തിൻ്റെയും മിസല സവാബ് നമ്മുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോകും എല്ലാം അല്ലാഹു തആല എത്തിച്ചു കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാവട്ടെ. നാം സൂറത്തുൽ ബഖറ ഓതി വന്നിരുന്നു. അതോടൊപ്പം നമ്മളെപ്പോഴും പറയുന്നത് വളരെ കാര്യമായി നാം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് സൂറത്തുൽ ഫാത്തിഹ അൽഹംദുലില്ലാഹ്. അത് നാം ഓതി ശരിയാക്കണം. ഞാനടക്കം പലർക്കും ചില ധാരണകളുണ്ടായിരുന്നു. ആ ഞാൻ ഓതാൻ അറിയുന്നവരാണ്, അറിയിക്കാൻ അറിയാം, എന്തോട്ട് മറ്റുള്ളവർക്ക് ഏൽപ്പിക്കുന്നു വേണ്ട, എനിക്ക് അത്യാവശ്യം ഓതാൻ അറിയാമെന്നൊക്കെ ഭാവിച്ചവർ പലരും തിരുത്തേണ്ടി വന്നിട്ടുണ്ട് ആ ധാരണകളൊക്കെ. അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അവസരം ലഭിച്ചിട്ടില്ലാത്തവർ ഉസ്താദിൻ്റെ അടുത്ത് ഏതെങ്കിലും ഖുർആനുമായി നല്ല ബന്ധമുള്ള ഉസ്താദുമാരെടുക്കൽ, പ്രത്യേകിച്ച് അതിൻ്റെ സനദുകളൊക്കെ ഉള്ളവരിൽ നിന്ന് നാം ഖുർആനൊന്ന് നേരിട്ട് കേട്ടാൽ വളരെ നല്ലതാണ്. അതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ ശരിയാക്കാൻ അവസരം ലഭിച്ചിട്ടില്ലാത്തവർ അത് ശരിയാക്കണം, ശരിപ്പെടുത്തണം എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ശബ്ദം കേൾക്കുന്നവരൊക്കെ സൗകര്യപ്പെടുന്നവരൊക്കെ ഒന്ന് റൈസ് ഹാൻഡ് ചെയ്ത് ഡോൺ ചെയ്താൽ കുഴപ്പമില്ല, നിർബന്ധിക്കുന്നില്ല. സൗകര്യം കേൾക്കും, അതിനവസരമുള്ളവർ മാത്രം. കേൾക്കുന്നുണ്ടോ? ആ കേൾക്കാം. ചിലപ്പോൾ റൈസ് ഹാൻഡ് ചെയ്യാൻ ചെയ്യാത്തവരുണ്ടാവും, അവർ കേൾക്കാൻ നടിക്കുന്നുണ്ടെങ്കിൽ ഒന്നൊരു ഫ്ലവർ അടിച്ചു വിട്ടാൽ മതി, കൈ ചിലപ്പം തണുപ്പിന് കൈ മന്ദിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു എസ്റ്റ് അടിച്ചു വിട്ടാലും മതി, സാന്നിധ്യം അറിയിക്കലാണ് ഉദ്ദേശം. അതെ, മാഷാ, എനിക്ക് ആളെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ആരായാലും അടിച്ചുകൂടെ, ഫ്ലവർ വിടുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ ഒരു മുമ്പിൽ ബെഞ്ചിൽ വന്നിരിക്കുന്നുണ്ടാവും, നല്ല തന്നെയാണ്. ബാക്കിന് ചിലപ്പോ കാണൂല, അപ്പൊ മുമ്പിൽ വന്നിരുന്നാല് സാന്നിധ്യം അറിയിക്കല്ലേ, അങ്ങോട്ട് ഉണ്ട് എന്നല്ലേ. അതൊക്കെ നല്ലതാണ് മുമ്പിൽ. ആ അപ്പോ ടെസ്റ്റ് അടിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി ഒരുപാട് ടെസ്റ്റ് അടിച്ചിട്ടുണ്ട്. ജസാക്കല്ലാഹ് ഖൈറ. ഇപ്പൊ അങ്ങനെ ഉണ്ടാവും. ഒരു എസ് അടിക്കാനും സൗകര്യമില്ലാത്തവരുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഉദ്ദേശിച്ച് നമ്മൾ ക്ലാസ്സിന് മുന്നിൽ ഒരുപാട് പ്രതിനിധികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് എസ് അടിച്ചു. മാഷാല്ലാ, മാഷാസോട് ഒരു കളിയാണ്. സുബ്ഹാനല്ലാഹ്, അത് നല്ലതാണ്. ആ ഏതായാലും അള്ളാഹു തആല നമ്മുടെ ഈ കൂട്ടായ്മ പൂർണ്ണമായി നമ്മൾ ഇന്ന് സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ല, നമുക്ക് ഖുർആനുമായി ബന്ധപ്പെടുക എന്നുള്ളത് വളരെ വലിയൊരു വിഷയമാണ്. നമുക്കെപ്പോഴും ആത്മാനുഭൂതി, അതായത് അനുഭൂതി ഉണ്ടാകുന്ന ഒരു മനസ്സിന് റാഹത്തിൻ്റെ ഒരു ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് ഖുർആൻ. അത് ഓതുക എന്നത് അതിൻ്റെ ജോലിയാക്കി ഒരു കുഴപ്പമില്ല. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അറിഞ്ഞു നേരത്തെ ഏത് തലത്തിനിപ്പോ വായിക്കണമെന്നില്ലല്ലോ. ആട്ടെ, അൽഹംദുലില്ലാഹ്. അപ്പം നാം സൂറത്തുൽ ബഖറ ഇന്നലെ അതിന്റെ കുറച്ച് ഭാഗം ഓതിയിരുന്നു. രണ്ട് പേജ് കഴിഞ്ഞു.
പോകുന്ന സമയത്ത് തന്നെ പല കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യാനുണ്ടാവും. എല്ലാം കൂടി ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ പ്രത്യേകം ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറയേണ്ടി വരും. അപ്പൊ അതില് നാം ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടാവും ഇന്നലെ ക്ലാസ്സിൽ വന്നവർക്കൊക്കെ ഓർമ്മയുണ്ടാവും. അവരല്ലതീൻ അല്ലേ, ആ നിങ്ങളുടെ മേലെന്താ മൊയ്ലിയാരുടെ നെയിം എന്താണ്? മോശമല്ല, മൊയ്ലിയാരുടെ നെയിം മൊയ്ലിയാരും തന്നെ, അതുകൊണ്ടാണ് ഞാൻ മൊയ്ലിയാരെന്ന് വിളിക്കുന്നത്. മുസ്ലിയാരുടെ പേര് മുസ്ലിയാര്, അപ്പൊ മുസ്ലിയാരെന്ന് വിളിക്കും. ആ അത് കുഴപ്പമില്ല, മൊയ്ലിയാരിനെ മൊയ്ലിയാരേ മൊയ്ലിയാരെന്ന് വിളിക്കും. ആ ആവട്ടെ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നലെ ഒരു കാര്യം സംസാരിച്ചിരുന്നു, സൂറത്തുൽ ബക്കറയുടെ തുടക്കത്തിൽ ഓതി സമയത്ത് നമ്മൾ അതിനെ പറഞ്ഞിരുന്നു. എന്താണ് ലാലിക്കൽ കിതാബ് ഫീഹി മുത്തഖീൻ എന്ന ആയത്ത് കഴിഞ്ഞ് ശേഷം അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്ന ആയത്ത് തുടങ്ങുമ്പോൾ നമുക്ക് അവിടെ ഒരു ചർച്ച വന്നിരുന്നു, അല്ലദീന എന്നുള്ള ചർച്ച അല്ലേ. മാഷാഅല്ലാഹ്. അപ്പോൾ നമുക്ക് സന്തോഷമുള്ളത് നമ്മുടെ ക്ലാസ് റൂമിൽ നമുക്ക് ആർക്കും ഇങ്ങനെ അത് പറയാൻ പങ്കുവെക്കാനും സാധ്യമായിട്ടില്ല, അത് നേരിട്ട് ഒരാളുമായിട്ട് പങ്കുവെക്കാൻ ഇന്നലെ അവസരം ലഭിച്ചു. അൽഹംദുലില്ലാഹ്, അതിലും വലിയ സന്തോഷമുണ്ട്. ഒരു കാര്യം നേരിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക, അറിയിക്കുക എന്ന് അതൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇതെല്ലാം അള്ളാഹു തആല നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. അവിടെ അല്ലദീന എന്ന് ഖുർആനിൽ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരാത്തിന് മറ്റൊരാത്തിലേക്ക് ചേർത്തി ഓതൽ അനുവദീനെ അനുവദിച്ചതാണ്, അങ്ങനെ ഓതാം കുഴപ്പമില്ല. പിന്നെ സൂറത്തുൽ ബക്കറ തന്നെ നമ്മൾ തുടങ്ങി ഇങ്ങനെ ഓതിപ്പോകുന്നു. ഉദാഹരണത്തിന് അലിഫ് ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم أولئك على هدى من ربهم وأولئك هم المفلحون. ഇരുവതിൽ ചേർത്തി ഓതാം, തെറ്റില്ല. അങ്ങനെ ചേർത്തി ഓതുന്നുണ്ടെങ്കിൽ തന്നെയും ചില സ്ഥലങ്ങളിൽ നാം ചേർത്തി ഓതാൻ പാടില്ല. അത് അതിൻ്റെ മുമ്പുള്ള ആയത്തും ഈ തുടങ്ങാൻ പോകുന്ന ആയത്തും തമ്മിലുള്ള യോജിപ്പ് കുറവുകൊണ്ടാണ്. അത് ഒരു വേറെ വിഷയം പറയുന്നതാണ്. ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞ് അല്ലദീന എന്ന് വേറെ വിഷയം തുടങ്ങി പറയുന്ന ഒരു പിതാവിൻ്റെ സംഗതി ഉള്ളതുകൊണ്ട് നാം അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ ഖുർആനിൽ ഏഴ് സ്ഥലങ്ങളിൽ അല്ലദീന തുടങ്ങി വായിക്കുക തന്നെ വേണം, മുമ്പുള്ളതിലേക്ക് ചേർത്ത് വായിക്കാൻ പാടില്ല. ആവശ്യമുള്ളവർ സൗകര്യപ്പെടുന്നുണ്ടെങ്കിൽ എഴുതി വെക്കാം അവർക്ക്. അത് മൂന്നെണ്ണം സൂറത്തുൽ ബക്കറയിലാണ്. മൂന്ന് അല്ലദീന, ഒരുപാട് അല്ലദീന ഉണ്ട്, അതിൽ മൂന്നെണ്ണം ചേർത്ത് ഓതാൻ പാടില്ലാത്ത രൂപത്തിലുള്ള അല്ലദീന വന്നത് സൂറത്തുൽ ബക്കറയിൽ മൂന്ന് പ്രാവശ്യമുണ്ട്. ബാക്കി എത്രയുണ്ട്? ഇനി എത്ര വേണ്ടേ? ചിലപ്പം കേൾക്കുന്നുണ്ടോ? ദൂരെയായിരിക്കും. ആ അതെ, വലിയൊരു സഹകരണം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. നാലെണ്ണം കിട്ടണം അല്ലേ? എനിപ്പം ഇങ്ങനെ നമുക്ക് കുറച്ച് കുറച്ച് വരാം, അപ്പൊ സീറോയിലെത്തുമല്ലോ. അപ്പൊ അതിനുവേണ്ടി നോക്കാം. ഇപ്പൊ സൂറത്തുൽ ബക്കറയിൽ മൂന്ന് സ്ഥലത്താണ്. അതിലൊന്ന് 121-ാമത്തെ ആയത്ത്, 121-ാമത്തെ ആയത്ത് തുടങ്ങുന്നു അല്ലദീന. അത് ഇവിടെയുള്ള മുസാഫിൽ 19-ാണ് പേജ് നമ്പർ. ആയത്തമ്പുറി കിട്ടിയാൽ തന്നെ മതിയല്ലോ, വേഗം നോക്കിയെടുക്കാലോ. അത് കണ്ടവരൊക്കെ ഒന്ന് അതിന്റെ ഇതൊന്ന് അടിച്ച് ഫ്ലവർ ആയിട്ടോ അല്ലെങ്കിൽ എസ്ഓ എന്താവട്ടെ, ഈ എസ് എല്ലാരും അടിക്കല്ല, നേരത്തെ അടിച്ച പോലെ ജമ്മിന്റെ എസ് അടിക്കല്ലേ? ആ എസ് ഇടാൻ ഒരുക്കും, ഇപ്പൊ ഇപ്പൊ ഒരുക്കില്ല. അത് കണ്ടു
ആയത് 19-ാം പേജിൽ അല്ലെങ്കിൽ 121-ാമത്തെ ആയത്താണ് കണ്ടുവെന്ന് ബോധ്യപ്പെട്ടവർ അതല്ലതിനെ കാണുന്നുണ്ടോ? പെട്ടെന്നാവട്ടെ കുറച്ച് ഓതണോ? സൂറത്തുൽ ബക്കറയിലെ 121-ാമത്തെ ആയത്ത് കാണുന്നുണ്ടോ? കണ്ടവരൊക്കെ ഓതിയാൽ ആ റേഡിയോക്കാർക്ക് അല്ലേ, അത് നല്ലതാ, മാഷല്ല, അത് നല്ലൊരിതാണ്, അത് നല്ലൊരു അഭിപ്രായത്തെ നമ്മൾ ഇതാക്കുന്നു, പൂർണ്ണമായി എങ്ങിയിരിക്കുന്നു. അതെ, അതില് 19-ാമത്തെ ആയത്തിന്റെ ജോലിയിലാണ് കുറാൻ ഇല്ലാതെ കുറാൻ കൂട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയുള്ള പ്രയാസമുള്ളവർക്കെല്ലാം വേണ്ടി നമുക്ക് ഓതാ. ഒന്നുകിൽ ജോലിയിലായിരിക്കും മുസാഫ് എടുക്കാൻ സൗകര്യപ്പെടില്ല, അല്ലെങ്കിൽ റേഡിയോ കാരായിരിക്കും, അവർക്കൊക്കെ വിഷമമാണ്. അപ്പൊ അവർക്കെല്ലാം സൗകര്യമായിക്കോട്ടെ, അല്ലെങ്കിലില്ല ലോകത്തിലൊക്കെ സ്വീകരിക്കട്ടെ. അപ്പൊ ഞാൻ പറയാം, സൂറത്ത് അൽബക്കറയിലുള്ള എഴുതി വെച്ചോളി, പിന്നെ സൗകര്യം പോലെ നോക്കിയൊക്കെ ചെയ്യാലോ. 121-ാമത്തെ ആയത്ത് തുടങ്ങുന്നത് അല്ലതീനെ കൊണ്ടാണ്. അപ്പൊ അതിന്റെ മുമ്പ് ഉള്ള ആയത്തും ഓതാം, അപ്പോ ഒന്നുകൂടി നമുക്ക് വ്യക്തമാവും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലം തർദാങ്ക യഹൂദു വലൻ നസറ ഹത്താ തത്തബിഅ മില്ലതഹും ഖുൽ ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദ ولئن اتبعت أهواءهم بعد الذي جاءك من العلم ما لك من الله من ولي ولا نصير الذين آتيناهم الكتاب يتلونه حق تلاوته أولئك يؤمنون به ومن يكفر به فأولئك هم الخاسرون. ആയത്താണ് 1-ാമത്തെ. അവിടെ അല്ലതിന് തുടങ്ങുന്നുണ്ട്. അതിനെ മുമ്പുള്ള ആയത്തിലേക്ക് ചേർത്ത് ഓതാൻ യാതൊരു തരവുമില്ല, ഓതരുത് എന്നാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. അടുത്തത് അതേ സൂറത്തുൽ ബക്കറയിൽ തന്നെയുള്ള 146-ാമത്തെ ആയത്താണ്. 23-ാമത്തെ പേജ് വരും. അപ്പൊ അത് മുമ്പുള്ളതിലേക്ക് ചേർത്ത് വായിക്കുമ്പോൾ ഒരു പൊരുത്തക്കുറവുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ഓതാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ അത് ചേർന്ന് 2 ആയത്ത് ഓതാം. കേൾക്കുന്നവർക്ക് പിന്നെ ആശയങ്ങൾക്ക് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാൻ ഏകദേശം കഴിവുള്ളവർക്കൊക്കെ അത് മനസ്സിലാക്കി കഴിയും. الذين آتيناهم الكتاب يعرفونه كما يعرفون أبناءهم وإن فريقا منهم ليكتمون الحق وهم يعلمون. പദം കഴിഞ്ഞു, അത് 2 എണ്ണം ആയി. ഇനി അത് വരുന്നത് 275-ാമത്തെ 75-ാമത്തെ ആയത്ത്. അവിടെ 2 അല്ലതിന് വരുന്നുണ്ട്. നോക്കൂ, ആ 46-ാമത്തെ പേജ്, 46 നമ്മള് ചർച്ച ചെയ്യുന്നത് 47-ാമത്തെ പേജിലാണ്. അവിടെ നോക്കൂ, 2 അല്ലതിന് ചേർന്ന് അടുത്തടുത്ത് വരുന്നുണ്ട്, ഉണ്ടല്ലേ? 2 അല്ലതിന് ചേർന്ന് വരുന്നുണ്ട്, കാണുന്നുണ്ടോ? ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. ഖുർആനുമായി ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളാണ്. ചിലപ്പോ എന്താവും, അല്ലതിന് മിക്ക സ്ഥലത്തും ഇങ്ങനെ കൂട്ടി പോകുന്നൊരു അവസ്ഥ വരുന്നത് കൊണ്ട് അതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ, കാരണം ആശയപ്പെടുത്തം തമ്മിൽ പൊരുത്തമില്ലാതെ 2 വിഷയങ്ങൾ പറയുന്നത് കൊണ്ടുള്ള അത്
ചേർത്തി ഓതാൻ പറ്റാത്ത സന്ദർഭമായതുകൊണ്ട് ചേർത്തി ഓതാൻ പാടില്ല, വസൂൽ ചെയ്യാൻ പാടില്ല എന്നാണ് അവിടെ നാം ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ 274-ാമത്തെ ആയത്തും അല്ലദീന ഉണ്ടാ തുടങ്ങുന്നത് അവിടെ ചേർത്തി ഓതുന്നത് കുഴപ്പമില്ല. الذين أحصروا في سبيل الله لا يستطيعون ضربا في الأرض يحسبهم الجاهل أغنياء من التعفف تعرفهم بسيماهم لا يسألون الناس إلحافا وما تنفقوا من خير فإن الله به عليم. الذين ينفقون أموالهم بالليل والنهار سرا وعلانية فلهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون. അവിടെ നിർത്തിയ ശേഷമേ ബാക്കി ഉള്ള ശേഷമുള്ള അല്ലദീനെ ചേർത്തി ഓതാ അല്ലദീനെ എടുത്ത് ഓതാവുള്ളൂ. അവിടെ നിർത്തണം. നേരത്തെ പറഞ്ഞ അല്ലദീനെ ചേർത്തി ഓതുകൊണ്ട് കുഴപ്പമില്ല, ഇവിടെ പാടില്ല, ചേർത്തി ഓതാൻ പാടില്ല. الذين يأكلون الربا لا يقومون إلا كما يقوم الذي يتخبطه الشيطان من المس ذلك بأنهم قالوا إنما البيع مثل الربا وأحل الله البيع وحرم الربا فمن جاءه موعظة من ربه فانتهى فله ما سلف وأمره إلى الله ومن عاد فأولئك أصحاب النار هم فيها خالدون. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് മൂന്നെണ്ണം പറഞ്ഞല്ലേ, ഇനിയുള്ളത് പിന്നെ ചില ആയത്തുകൾ ഒരുപോലെ ആയിരിക്കും ഖുർആനിൽ, അങ്ങനെയുണ്ട് ഒരു ആയത്ത് തന്നെ ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ചു വരുന്നുണ്ട്. ഇതൊക്കെ ഖുർആന്റെ ചില പ്രത്യേകതകളും ഒരുപാട് രഹസ്യങ്ങളുമാണ്. അപ്പൊ ആവട്ടെ, അപ്പൊ ഇനി നമുക്ക് പറയാനുള്ളത് നമ്മൾ നേരത്തെ ഓതിയ പോലുള്ള ഒരു ആയത്താണ് സൂറത്തുൽ അൻആമിൽ. അൻആം സൂറത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. സഹോദരിമാർക്കെല്ലാം കൂടുതൽ എപ്പോഴും ഓതൽ ആവശ്യമുള്ള അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും സ്ത്രീകൾക്ക് കൃത്യമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാക്കാനുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ അൻആം. അത് നോക്കൂ, അതിന്റെ 20-ാമത്തെ ആയത്ത് സൂറത്തുൽ അൻആമിലെ ആയത്ത് നമ്പർ 20, 120-ാമത്തെ പേജാണിതില്, അല്ല 130-ാമത്തെ പേജ്, സോറി, മുസ്ഹഫിലെ 130-ാമത്തെ പേജ് അതാണ്. 19-ാമത്തെ ആയത്ത് قل أي شيء أكبر شهادة قل الله شهيد بيني وبينكم وأوحي إلي هذا القرآن لأنذركم به ومن بلغ أئنكم لتشهدون أن مع الله آلهة أخرى قل لا أشهد قل إنما هو إله واحد وإنني بريء مما تشركون الذين آتيناهم الكتاب يعرفونه كما يعرفون أبناءهم الذين خسروا أنفسهم فهم لا يؤمنون.
മനസ്സിലായിട്ടുണ്ടാവും. ഇൻഷാല്ലാ അടുത്ത ദിവസം മാഷാ അല്ലാ വേം വേം പറഞ്ഞു പോവാം. സമയം പോലെ ഓടുക അല്ലേ. സൂറത്തു അത്തൗബ, സൂറത്തു തൗബയിലുള്ള അതും ഇതേ നമ്പർ തന്നെ. സൂറത്തുൽ അനാമിൽ എത്ര നമ്പർ, എത്ര ആയത്ത പറഞ്ഞ സൂറത്തുൽ അനാമില് എത്രാമത്തെ ആയത്ത് നമ്മൾ പറഞ്ഞു? അതെ, സൂറത്തു അത്തൗബയിലും അതേ ആയത്ത് തന്നെ, അതേ നമ്പർ തന്നെ, അതേ നമ്പർ. അതിന്റെ തൊട്ട് മുമ്പുള്ള ആയത്ത് പത്തൊമ്പതാമത്തെ ആയത്ത് തുടങ്ങുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أجعلتم سقاية الحاج وعمارة المسجد الحرام كمن آمن بالله واليوم الآخر وجاهد في سبيل الله لا يستوون عند الله والله لا يهدي القوم الظالمين الذين آمنوا وهاجروا وجاهدوا في سبيل الله بأموالهم وأنفسهم أعظم درجة عند الله وأولئك هم الفائزون. എത്രനായി ഹബീബ്മാരെ, ശ്രദ്ധാക്കളെ, എത്ര പറഞ്ഞു നമ്മൾ അല്ലദീന? നമ്മളിപ്പോ എത്ര പറഞ്ഞു? ആ ശ്രദ്ധിക്കുന്നുണ്ട് അല്ലെ. എന്തില്ല, ഇതിങ്ങനെ കഥ കേൾക്കുമ്പോൾ കേട്ടിട്ട് ആസ്വദിച്ചാൽ പോരെ, ഇതിങ്ങനെ മനസ്സിലാക്കേണ്ടതാണ്. നമ്മളറിയാതെ ഇങ്ങനെ തെറ്റി ചേർത്തി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ കുറ്റക്കാരായി പോവും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ചിലര് ഉണ്ടാവില്ല, ചേർത്തി ഓതും, അപ്പൊ അതിന്റെ ആശയങ്ങളും അർത്ഥങ്ങളും മനസ്സിലാക്കാത്ത രൂപത്തിൽ ചേർത്തി ഓതുമ്പോൾ. മാത്രമല്ല, ചില ആൾക്കാരൊക്കെ ഈ അല്ലദീന അതുപോലെ അല്ലദീ കണ്ടാൽ ചേർത്തി ഓതണമെന്നൊക്കെ വാശി പിടിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ അങ്ങനെ ആ രൂപത്തിൽ ചില ഒത്തുകാർക്ക് കേൾക്കാം. അതെങ്ങനെ എവിടുന്ന് കിട്ടിയെന്ന് അള്ളാഹു ആലം. ഒരു വാശിയുള്ളവരെ ഒരു അല്ലദീന കണ്ട്, അല്ലദീ കണ്ടു കഴിഞ്ഞാൽ, അല്ലദീ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ആയത്തിൽ, അതിന് തൊട്ട് മുമ്പുള്ള ആയത്തിൽ നിർത്തിയില്ലെങ്കിലും ആ നിർത്തിയ പദത്തിൽ നിന്നെടുത്തിട്ട് ഒന്നുകൂടി എടുത്തു പോകും. അലീം സൂറത്തു യാസീൻ അവസാനിക്കുന്ന വാക്കല്ലേ, അതിനടുത്ത് അലീമുൻ അല്ലദീന്നുണ്ടാവും. രണ്ടാമത് എടുത്തിട്ട് പോകുന്ന ഒരു അവസ്ഥ കേൾക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ചേർത്തി പോകുന്ന ആൾക്കാർ ചിലപ്പോ ഇങ്ങനെയുള്ള അല്ലദീനെയും ചേർത്തി പോകുന്ന ഒരവസ്ഥ വന്നാൽ എന്തായി പോവും? അത് വലിയൊരു നമുക്ക് വളരെ മോശമായ ഒരു അവസ്ഥയായിരിക്കും. അതും ഉണ്ടാകാൻ പാടില്ല. ഇനി രണ്ടും ബാക്കിയുണ്ടല്ലോ. അല്ലെങ്കിൽ നമുക്കതും കൂടി പറഞ്ഞിട്ട് സമയം കുറച്ച് ഓതാം, അല്ലെങ്കിൽ അടുത്ത സ്ഥാനത്തേക്ക് അടുത്ത ക്ലാസ്സിലേക്ക് മാറാം. അടുത്തത് സൂറത്തുൽ ഫുർഖാൻ, സൂറത്തു അൽ ഫുർഖാൻ. അത് പേജ് നമ്പർ 363, ആയത്ത് നമ്പർ 34, 3-4. ഞാൻ തൊട്ട് മുമ്പുള്ള ആയത്ത് അവസാനിക്കുന്നത്, ഞാൻ തൊട്ട് മുമ്പുള്ള ആയത്ത് 33-ാമത്തെ ആയത്ത് പോകുന്നത് വലാ യഅതൂനക ബിമസലിൻ ഇല്ലാ ജിഇനാക ബിൽ ഹഖി വഅഹ്സന തഫ്സീറ الذين يحشرون على وجوههم إلى جهنم أولئك شر مكانا وأضل سبيلا. أروبة الله أقدر الذين يعني സൂറത്ത് ഗാഫിർ,
സൂറത്തു ഗാഫിർ അവിടെ ഏഴാമത്തെ ആയത്തിൽ പേജ് നമ്പർ 467 കാണുന്നുണ്ടോ? ഏഴാമത്തെ അവിടെ നോക്കുക ഒരാത്ത് ആറാമത്തെ ആയത്തിൽ നമുക്ക് ഓതി നോക്കാം. وكذلك حقت كلمة ربك على الذين كفروا أنهم أصحاب النار اللهم من عذابك الذين يحملون العرش ومن حوله يسبحون بحمد ربهم ويؤمنون به يسبحون بحمد ربهم ويؤمنون به ويستغفرون للذين آمنوا ربنا وسعت كل شيء رحمة وعلما فاغفر للذين تابوا واتبعوا سبيلك وقهم عذاب الجحيم. കേൾക്കുന്നുണ്ടോ? കേട്ടോ? ഇത് ഒക്കെ മനസ്സിലായോ? മനസ്സിലാക്കിയവരുണ്ടാവും. മറന്നവർക്കൊക്കെ ഒന്ന് ഓർമ്മിക്കാനും പുതുതായി ഇതൊക്കെ അറിയുന്നവർക്ക് ഒന്നൊക്കെ ഓർമ്മിച്ചു വെക്കാനൊക്കെ ഒരു അവസരമാണ്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആനിൽ ഇങ്ങനെ പല സ്ഥലങ്ങളും ഉണ്ട് പ്രത്യേകം വഖഫ് ചെയ്യേണ്ടത്. വഖഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ വഖഫ് ഗുഫ്രാൻ, വഖഫ് ജിബ്രീൽ അലൈഹിസ്സലാം, ഇങ്ങനെ പ്രധാനപ്പെട്ട വഖഫുകളൊക്കെ നാം മനസ്സിലാക്കൽ നല്ലതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസല്ലം. മാഷാഅല്ലാ, സലാത്തുകൾ എൻ്റെ അടുത്ത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അല്ലാഹു തആല നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. ഇപ്പം ഖുർആനിൽ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, സംശയം ജനിക്കുകയാണെങ്കിൽ, ഉണ്ടാകുകയാണെങ്കിൽ, അത് ആ സംശയം അവിടെ ബാക്കിയാക്കിക്കൊണ്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനെ നിൽക്കരുത്. അത് ബന്ധപ്പെട്ട ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട് നാം വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും എല്ലാത്തിനും സംശയ നിവാരണം ഉണ്ടാക്കാനും നാം ശ്രമിക്കണം. അതിലൊന്നും ഒരു കാരണം കൊണ്ടും നമ്മൾ ലജ്ജിക്കേണ്ടതില്ല. കാരണം എൽമിന്റെ വിഷയം അങ്ങനെയാണ്. ചിലപ്പം വലിയവരോട് ചോദിച്ചു പഠിക്കേണ്ടി വരും, ചിലപ്പം ചെറിയവരോട് ചോദിക്കേണ്ടി പഠിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചില അന്യമതസ്ഥരോട് ചോദിച്ചു പഠിക്കേണ്ടി വരും. അതൊന്നും വിഷയമല്ല. നമുക്ക് ഏത് വിഷയം പഠിക്കാൻ നമുക്ക് ആവശ്യമായ കാര്യങ്ങളാണെന്ന് കണ്ടാൽ, പ്രത്യേകിച്ച് അതൊക്കെ ദീനിനും നമ്മുടെ അങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് കണ്ടാൽ, അത് നാം തീർച്ചയായും അതൊക്കെ നാം സ്വായത്തമാക്കാൻ പഠിക്കാനൊക്കെ നാം ശ്രമിക്കണം, ശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പം സൂറത്തുൽ ബഖറ നമ്മൾ കുറച്ച് ഓടിയിരുന്നു, അല്പം ഓടിയിട്ട് നമുക്ക് നിർത്താം. അല്ലേ, സമയം ഇപ്പോ 10 മണിയായി. ഉസ്താദ് ഉണ്ടോ? ഞാൻ സഹോദരൻ. പിന്നെ നമ്മളിപ്പം ഓടി വന്നത് 16 ആഴ്ച നമ്മൾ ഓടി എത്തിയിട്ടുണ്ട്. അപ്പൊ അതിലെ നമ്മള് പ്രത്യേകമായ സുക്കൂനുകളൊക്കെ നാം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ചേർത്തി വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില സന്ദർഭങ്ങൾ, അവിടെ മദ്ദായ ഹർഫുകൾ വരുമ്പോൾ കൂട്ടി ഓതാൻ പാടില്ല, കൂട്ടി ഓതുമ്പോൾ മദ്ദ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അതില് ഉദാഹരണത്തിന് 16-ാമത്തെ ആയത്തില് അവിടെ അവിടെ റോഇനെ തസ്ലീം ചെയ്ത് വായിക്കണം. അതുപോലെ റബിഹത് എന്നുള്ള പദത്തിൽ താൽ അവസാനിക്കുന്നു, പക്ഷെ ആ തായിനെ നമ്മൾ അവിടെ നിർത്താതെ അടുത്ത തായിൽ തിജാറത്തും എന്നതിലേക്ക് ചേർത്തി വായിക്കുന്ന ഒരവസ്ഥയാണ്. ഒരേ ജിൻസിൽപ്പെട്ട ഒരേ പോലുള്ള അക്ഷരമാണ്, അതുകൊണ്ട് അവിടെ പ്രശ്നങ്ങൾ അത്ര കൂടുതലില്ല. ചില സ്ഥലങ്ങളിൽ
വ്യത്യസ്തമായ അക്ഷരങ്ങളൊക്കെ ഇടുകാം ചെയ്ത് ഉപയോഗിക്കുന്ന അവസ്ഥകൾ വരുന്നുണ്ട്. അതൊക്കെ അവസരം പോലെ ആ സമയങ്ങളെ നമുക്ക് വിവരിക്കാം. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ ബക്രയുടെ 17, 18, 17 മുതലാണ് ഓതാൻ ഉദ്ദേശിക്കുന്നത്, ഓതേണ്ടത്. ആരെങ്കിലും ഓതാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ട് ആയത്ത് ഓതാൻ നമുക്ക് അവസരം നൽകാം. അല്ലാ ബിസിയായിപ്പോയ ഞാൻ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഇത് ബിസിയായാലും പറഞ്ഞിട്ട് പോലല്ലോ, ഞാൻ ബിസിയായെന്ന് പറയുകയും ചെയ്യില്ല. നമ്മൾ പോക്കാണ്, പിന്നെ നമ്മളിങ്ങനെ ഇരുന്ന് ഇങ്ങനെ പറയും. പിന്നെ ആരെങ്കിലും വിളിച്ചിട്ടോ ഇങ്ങനെയൊക്കെ അറിയിച്ചതിന് മാത്രമേ അറിയുള്ളൂ. നമ്മൾ മുജീദാണ് അല്ലേ, മാഷാ. പിന്നെ എന്താ ആരും ഇങ്ങനെ ഒരു ഒന്നും ഒരു നിങ്ങളുടെ കുട്ടികൾക്ക് നമുക്കും ഒരു ആഗ്രഹമില്ലേ? ഓത്തുകളെ ശബ്ദം ഇങ്ങനെ മാറി മാറി വരണം, അതൊരു രസമാണ്. എല്ലാരും ഓതണം, അത് ഓതാൻ വരുന്നില്ലേ? ഞാൻ മാഷാണ്. ഇപ്പൊ എല്ലാവർക്കും എല്ലാരും ഒരുപോലെ സഹകരിക്കേണ്ട ഒരു വിഷയമാണ്. പാട്ട് പാടുന്ന സസിലാണെന്ന് നമുക്ക് പറയാം, എന്നെ പോലത്തെ പാടാൻ അറിയാത്ത ആളാണെങ്കിൽ നമുക്ക് പാടാൻ അറിയില്ല എന്ന് പറയാം. ഇപ്പൊ ഖുർആൻ അതുപോലെയല്ല, എല്ലാവരും ഓതണ്ടല്ലോ. ഇപ്പൊ പാടുന്ന സാഹസിലാകുമ്പോ നമുക്ക് പാടാൻ അറിയില്ല എല്ലാ കുടുംബം റെസാൻ ചെയ്തിട്ട് ഇതാക്കി ഡൗൺ ചെയ്തിരിക്കാം. ഇതങ്ങനല്ല, ഇതെല്ലാരും ഓതണോ? എല്ലാരും ആൾക്കാരും ഓതണം. നെയ്ക്കെടുത്ത് ഓതാൻ കഴിയുന്നവരൊക്കെ അത് എപ്പോഴും അവരെന്നെ ഓതട്ടെ, അല്ലെങ്കിൽ അവരെ അതിനായിട്ടുള്ളവരാണ് എന്നുള്ള ധാരണ പാടില്ല. എല്ലാരും ഓതണം. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഫാത്തിഹയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് സൂറത്തുൽ ബക്കറയിലുള്ള 17, 18 ആ പേജ് നമുക്ക് ഇങ്ങനെ ഓടി പോകാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ശരിസ്ഥാതെ, നമ്മൾ സൂറത്തുൽ ബക്കറ ഇതുവരെ ഓതി വന്നു, ഇനി ബാക്കിയുള്ള ഭാഗം ഒരു രണ്ടായത്ത് ഓതിയാല് നല്ലതാണ്. മനസ്സിലാകുന്നുണ്ടോ അല്ലെ? ആയിട്ട് അൽഹംദുലില്ലാ. ആ മീക്കെടുത്തോളി, മീക്കെടുത്തിട്ട് 17, 18 നാലാമത്തെ പേജ്, എന്റെ മുസാഫിൽ നാലാമത്തെ പേജാണ്. അതിൽ രണ്ടായത്ത് 17, 18 ഓതിക്കോളൂ ഇൻഷാല്ലാ. നമ്മൾ 16 നിർത്തിയിട്ടുണ്ട്. മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലെ? ആ മാഷാ, ആൾക്കാർ ഒരുപാടുണ്ട് കൈ പ്രസിഡന്റ്. ആ സമയം പോലെ ഇൻഷാല്ലാ നോക്കാം. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മൈക്ക് 3. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ ഇപ്പൊ എത്തിയുള്ള സ്ഥലത്തെ ആരും ഓതാനിൽ ഞാൻ കേട്ടോ മൈക്കിലേക്ക് വന്നതാണ്. തന്നെയല്ല ഞാൻ പിന്നെ ഇത് എടുക്കട്ടെ. പിന്നെ തെതിയിലെ നമ്മളെ കമ്പ്യൂട്ടറിൽ എടുക്ക. 17, 18 താഴത്താണ് നോക്ക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مثلهم كمثل الذي استوقد نارا فلما أضاءت ما حوله ذهب الله بنورهم. ما حوله ذهب الله بنورهم وتركهم في ظلمات لا يبصرون. صم بكم عمي فهم لا يرجعون. صدق الله العظيم. ورأي مرد فرعنا.
صدق الله العظيم ما شاء الله جزاكم الله خير ഇങ്ങനെ സഹകരിക്കുക എന്ന് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ് നമ്മളൊത്ത് പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും പോരായ്മകൾ വന്നേക്കാം സാരമില്ല മനുഷ്യ സഹജമായി വന്നേക്കാം ഞാൻ ആരും പൂർണ്ണരല്ലല്ലോ ഞാൻ ഒതുമ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ വരും അത് തിരുത്താൻ പ്രാപ്തരായ ഉസ്താദുമാരെ നമ്മുടെ ക്ലാസ് റൂമിലുണ്ട് എന്നുള്ള ഒരു പൂർണ്ണ ഒരു വിശ്വാസത്തോടുകൂടി നമ്മൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ പിന്നെ നമ്മളിപ്പോ ഇങ്ങനെ എപ്പോഴും ഓതുകയും ചിലപ്പോ എന്തെങ്കിലും കാരണം കൊണ്ട് ഇപ്പം പെട്ടെന്ന് വന്ന് നമ്മൾ ഒരു ഒരുക്കമില്ലാത്ത രൂപത്തിൽ ഓതിലങ്ങ് പ്രവേശിക്കുകയായിരുന്നു അള്ളാഹു തആല പ്രാഹത്വം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഉസ്താദ് അവർക്ക് അപ്പോ അവിടെ ഞാൻ മുമ്പേ പറയുന്നൊരു വിഷയം ഏത് വിഷയങ്ങളായെങ്കിലും അതിന്റെ ത്തിന്റെ സമയത്തുണ്ടാവുന്ന നിയമങ്ങൾ അതിന്റെ അഹ്കാമുകൾ ഇഖ്ഫ ആയാലും മദ്ദായാലും ഉന്നത്തായാലും എല്ലാം ഒരുപോലെ ആവുന്ന വിഷയത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ തന്നെ ഇഖ്ഫാകൾ ആവർത്തിച്ചു വന്നു, ഒരേ അക്ഷരങ്ങൾക്ക് തന്നെ ആവർത്തിച്ചു വന്നു, പക്ഷെ അത് എന്തായില്ല, അത് വേണ്ടതുപോലെ രൂപത്തിലായില്ല. അതേപ്പം ഓതുമ്പോ എനിക്ക് ഞാൻ ഓതുമ്പോ എനിക്കത് അതറിയാൻ പ്രയാസമായിരിക്കും. ഞാൻ ഓതുമ്പോൾ എനിക്കത് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. മറ്റുള്ളവരാണത് കേൾക്കുന്നവരാണ്, സമയങ്ങളാണത് കേൾക്കാനും, അതുപോലെ കേൾക്കുന്ന സമയത്ത് ഇത്ര പോരായിണ്ട് എന്നൊക്കെ എന്താകുന്നത് വിലയിരുത്തുന്നത്. അപ്പൊ അവിടെ ചെറിയൊരു മുലാഹല്ല എന്താണ് പിന്നെ ഉണ്ട് ഇഖ്ഫാന്റെ വിഷയത്തിൽ. അതോടൊപ്പം പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി ഉണ്ട്, അത് ചിലപ്പോൾ ശ്രദ്ധിക്കാതെ വന്നു പോയതായിരിക്കാം. ഉദാഹരണത്തിന് ആ ആയത്ത് തുടങ്ങിയ സമയത്ത് എല്ലാരും കേട്ടിട്ടുണ്ടാവും, ഇനി ഞാൻ കേട്ടത് തെറ്റായി സംഭവിച്ചിരിക്കുമ്പോഴേക്ക് ഇങ്ങനെ അടുത്തിരുന്ന് കേൾക്കുന്നില്ലല്ലോ, നമ്മൾ കുറെ ദൂരത്ത് കേൾക്കുകയാണ്. നമ്മൾ ദുബൈയിലാണെങ്കിലും ഉസ്താദ് ദുബൈയിലാണ്, ഞാൻ ദുബൈയിലാണ്, ദുബൈയിലാണെങ്കിലും കുറച്ച് ദൂരെയാണ്. അപ്പൊ നേർക്ക് നേരെ അല്ലല്ലോ, പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അതുപോലെ ഈ രൂപത്തെ നമ്മൾ കേൾക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാവും ഈ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അതും അല്ല ഉടനെ മെയ്ക്കെടുത്ത് പറയാം, ഞങ്ങൾ അത് ഓതി ശരിയായിരുന്നു അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ തെറ്റായിരുന്നു എന്നൊക്കെ നമുക്ക് പറയാം, കുഴപ്പമില്ല. നോക്ക, ഞാൻ എനിക്കിവിടെ കേൾക്കാൻ കഴിഞ്ഞത് എന്ന രൂപത്തിലായിരുന്നു. ഒരു ലാലിന്റെ കിസറുണ്ടല്ലോ, ലാൽ എന്ന അക്ഷരത്തിന് കിസറുണ്ട്. അപ്പോ ആ കിസറിന് നീട്ടാൻ ഒരു യാവും അവിടെ ഉണ്ട്, കേൾക്കുന്നുണ്ടല്ലോ. അപ്പോ അതിനെ വായിക്കേണ്ടത് അല്ലവി എന്നാണ്. മദ് കൊടുത്ത് വായിക്കേണ്ട സ്ഥലമാണ്. പക്ഷെ അവിടെ ആ മദ് നഷ്ടപ്പെടുമെന്ന് നമ്മൾ ഇന്നലെയും പറഞ്ഞിരുന്നു. അത് കസറിന്റെ മദ്ദായാലും പിന്നെ ഫത്ഹിന്റെ മദ്ദായാലും ലമ്മിന്റെ മദ്ദായാലും ചേർത്ത് വായിക്കുന്ന സമയത്ത് ഉച്ചാരണത്തിൽ വരികയില്ല. മുഹമ്മദ് വയാലും പറഞ്ഞു പഠിക്കാറ് അതിന്റെ അടുത്ത് വയാലും പറയാന്നറിയില്ല. അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ടത് കമസലില്ലതിസ്തൗഖദനാറോ ഈശ്വരസ് എന്ന് പറയണ്ടോ? എന്നെ ചിലപ്പോ ഉസ്താദ് ഞാൻ ശരിക്കും ഓതിയിട്ടുണ്ട് എന്ന് പറയുന്നെങ്കിൽ ഞാൻ കേട്ടത് തെറ്റായിരിക്കും എന്ന് ഞാൻ ഉറപ്പിക്കാലോ. ആട്ടെ, അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ, നമുക്ക് ഇൽമ അള്ളാഹു തആല ഏറ്റെടുത്തുമാറാവട്ടെ. ഇങ്ങനെ നമ്മൾ അറിയാതെ സംഭവിക്കുന്ന ഖത്തുകളാണ് നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ അറിയില്ല, പക്ഷെ അത് ഇതിനു വേണ്ടിയാണ് നമ്മൾ ഒന്നുകൂടി ഓതുന്ന സമയത്ത് ശ്രദ്ധ നമ്മുടെ എല്ലാ നിലക്കും, പ്രത്യേകിച്ച് നമ്മളൊരു ഖുതുബ കേൾക്കാനിരിക്കുന്നത് പോലെ വളരെ ശ്രദ്ധിച്ചായിരിക്കണം നമ്മുടെ ഖുർആൻ ഓതുന്ന സമയത്ത്. വേറൊന്നിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടുള്ള ഓത്താവുമ്പോൾ അത് ഇങ്ങനെ, ഇതിപ്പോ അങ്ങനെ വേറൊന്നിലും ശ്രദ്ധിച്ചിട്ടാ ഞാൻ പറയുന്നില്ല, കാരണം ഇപ്പം വന്ന് കയറിയ ഉടനെ പെട്ടെന്ന് മെയ്ക്കെടുക്കുകയാണെന്ന് ഉസ്താദ് പറഞ്ഞല്ലോ. അപ്പൊ അതുപോലെ അങ്ങനെ സംഭവിച്ചു പോയായിരിക്കാം. ഏതായാലും അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി പോകുന്നതിന് തൊട്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. പിന്നെ അവിടെ നമുക്ക് ഇസ്തൗഖദ ആ പദം എടുത്ത് വായിക്കുന്ന നമ്മൾ ശ്രദ്ധിച്ചോളി. ഇസ്തൗഖദ എന്നാണ് ആ പദത്തെ മാത്രം വായിക്കുമ്പോൾ ഇസ്തൗഖദ എന്നാണ് വായിക്കേണ്ടത്. ചിലപ്പോ ആ പദം വായിക്കുക എന്ന് പറഞ്ഞാൽക്കല്ലോ അസ്തൗഖദ അല്ലെങ്കിൽ ഉസ്തൗഖദ ഇങ്ങനെ പല രൂപത്തിലും വായിക്കുന്നവരുണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ തിരുത്തണം. നമുക്ക് ഇങ്ങനെ ഇവിടെ എങ്ങനെയാണ് വായിക്കേണ്ടത്? ഇപ്പൊ തൊട്ട് മുമ്പിൽ നോക്കൂ, കമസലി എന്ന് കഴിഞ്ഞു അല്ലദീ, പിന്നെ ആ അല്ലദീന്റെ തുടക്കത്തിലുള്ള ഒരു ഹംസ് പോലെ തന്നെയാണ് എന്താക്കുന്നത്,
ഇസ്തൗക്കത്തിൻ്റെ അടുത്തും കാണുന്നത്. അപ്പൊ അല്ലതീന്ന് വെച്ചോല അസ്തൗക്കത്ത് എന്നായിക്കോട്ടെ, നമ്മളവിടെ ഒരു ഏറ്റവും വ്യത്യാസം വരുത്തുന്നെന്തിനാ എന്നുള്ള രൂപത്തിൽ അങ്ങനെ വായിക്കാൻ നമ്മൾ തിരിഞ്ഞാൽ എന്താവും, എല്ലാം പ്രശ്നമായി മാറും. അതുകൊണ്ട് നമ്മൾ ഓരോന്നും വായിച്ചു പഠിക്കൽ നല്ലതാണ്. ഒരായത്ത് ഓതിക്കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ കൂട്ടിയോതുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളും അത് സെപ്പറേറ്റ് വേറെ പറയുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസവും എങ്ങനെയാണ് എന്നൊക്കെ ഒരു പരിചയപ്പെടുന്ന രൂപത്തിൽ, പരിചയപ്പെടാൻ വേണ്ടി, അത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു പഠിക്കൽ നല്ലതാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ അവിടെ മസലുഹും കമസലില്ലദി ഇസ്തൗഖദ നാറൻ ഫലമ്മാ ഇല്ലേ ഇസ്തൗഖദ നാറൻ ഫലമ്മാ നാറൻ എന്നുള്ള തൻവീൻ, ആ തൻവീനു ശേഷം വന്ന അക്ഷരം ഫ എന്നാണ്. അതുപോലുള്ള ഫ നേരത്തെ പിന്നെ ഒരു സമയത്ത് കേൾക്കാൻ കഴിഞ്ഞ പക്ഷേ ഇഹ്ഫ ഇല്ലാതായി പോയിരുന്നു. ഇവിടെ അവിടെ നേരത്തെ ഇഹ്ഫ കറക്റ്റായി ചെയ്തു. ഇവിടെ എത്തിയപ്പോ ഇതായി, അവിടെ കുറെ ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോ സുമ്മുക്കുമുൻ അവിടേക്ക് ഇങ്ങനെ കുറെ ചെയ്യേണ്ടി വരുന്നുണ്ടല്ലോ, അപ്പൊ അത് ചിലപ്പോൾ ഒഴിഞ്ഞു പോകുന്നതാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഖിറാഅത്ത് നന്നാവാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാം. പിന്നെ അവിടെ ശ്രദ്ധിക്കണം, വതറകഹും ഫീ ളുലുമാതില്ലാ യുബ്സിറൂൻ എന്നല്ലേ. അവിടെ കറക്റ്റായിട്ട് ഓതി, പക്ഷെ കേൾക്കുന്നവർക്ക് പറയാ മനസ്സിലാക്കാൻ വേണ്ടി പറയണം. ഫീ ളുലുമാതിൻ എന്നുണ്ടല്ലോ, ഫീ ളുലുമാതിൻ. അപ്പൊ അവിടെ ആ തൻവീൻ ആര് കട്ടുകൊണ്ടുപോയത്? തൻവീൻ ആര് എടുത്തത് അവിടെ എന്ന് ചിലപ്പോ ചോദിക്കും. അതിനുണ്ടല്ലോ അവിടെ ഫീ ളുലുമാതിൻ. പിന്നെ തൻവീൻ ഇല്ലാതെ ഒരു വായന വന്നത് എന്താ എന്ന് ചോദിക്കാൻ അവസരം കൊടുക്കരുത്. അവിടെ ആ നിയമം മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടുത്തെ നിയമം എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ ക്ലാസ് റൂമിൽ പല പ്രാവശ്യം പറയുകയും പരിശീലിക്കുകയും ചെയ്തതുകൊണ്ട് അതറിയാം അല്ലെ. ആരെങ്കിലും ഒന്ന് അടിച്ചേ, ഫീ ളുലുമാതില്ലായുബ്സിറൂൻ. ആ തൻവീനെ എന്ത് ചെയ്തു? തൻവീന് എങ്ക പോയി? എന്താണ് ദിദാം? ആ മാഷാല്ലാഹ്, അതെ അതെ, ഇത് നാം ബിലാഗുണ്ട്. അപ്പൊ എന്തായി, നമ്മള് ഇത് മനസ്സിലാക്കാത്ത ആൾക്കാർ ആരെങ്കിലും, ചിലപ്പോ ഏതെങ്കിലും ഒരു മെമ്പർ ഉണ്ടായേക്കാം, അവർക്കും ചിലപ്പം നമ്മളിപ്പോ ചോദിക്കുക അനുസരിച്ച് റിപ്ലൈ ചെയ്യാൻ പറ്റാത്തവരുമായിരിക്കാം. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എന്താക്കുന്നത്, ചോദിക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഉപകരിക്കും. അപ്പൊ ഇത് നാം ബിലാഗുന്ന എന്നൊരു നിയമമാണ് അവിടെ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഫീളുലുമാതിൻ ലാ യുബ്സിറൂൻ എന്നുള്ളതിനെ എന്ന രൂപത്തിൽ വായിക്കേണ്ടതുണ്ട്. അട്ടെ, അൽഹംദുലില്ലാ. ഇനി ഓതാൻ അവസരം കൊടുക്കാം. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോ അത്യാവശ്യം കാര്യങ്ങൾ പറയാം എന്ന് ഉദ്ദേശിച്ചാണ്. ഇനി രണ്ടായിരത്തി ഓതാൻ വേണ്ടി ആരാണ്? ആ രണ്ടായിരത്തി ഓടിക്കൂടെ, മൈക്ക് ഫ്രീ. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഡ്യൂട്ടി ഇൻഷാല്ലാഹ് ഓതി നോക്കാം. ബാണ്ടായത്താണ് ഓതി തന്നെയാണ് ഉസ്താദ് ഓതേണ്ടത്. അടുത്ത രണ്ടായത്താണ്, ഓതി തന്നെയാണ് അടുത്ത രണ്ടായത്താണ് അടുത്തത്. ഇൻഷാല്ലാഹ്
اللهم اغفر وإذا أظلم عليهم قاموا لولا الله لذهب بسمعهم وأبصارهم إن الله على كل شيء قدير. പേടിയുണ്ട് ദുആവസ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ള വബറകാതു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു ആട്ടെ അള്ളാഹു തആല ജോലിയിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ ഓഫീസിലാകുന്ന സമയത്തും നിങ്ങൾക്ക് ആഗ്രഹിച്ചുകൊണ്ട് ഇതിലൊക്കെ ഇങ്ങനെ സംബന്ധിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു വിഷയമാണ് ഒരുപാട് ആൾക്കാർ എങ്ങനെയുണ്ട് അവരുടെ ഷോപ്പിൽ അവരുടെ ഷോപ്പിലും അതുപോലെ ഇങ്ങനെ ജോലി സ്ഥലങ്ങളിലൊക്കെ ആണ് അതുപോലെ ഡ്രൈവ് ചെയ്യുന്നവര് അവര് റേഡിയോയിൽ കേൾക്കുന്നുണ്ട് ഇങ്ങനെ പല ഇത് പല മേഖലകളിലുള്ളവരിലും ഉള്ളവരെല്ലാം നമ്മുടെ ഈ ക്ലാസ് റൂമില് നടക്കുന്ന പരിപാടികളൊക്കെ ഇങ്ങനെ അവസരം ഉപയോഗപ്പെടുത്തുന്നുണ്ട് അള്ളാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എല്ലാവരുടെയും ബിസിനസ്സുകളിലും ജോലിയിലും എല്ലാം അള്ളാഹു തആല ബർക്കത്ത് നൽകി നല്ല ആഫിയത്തുള്ള ദീർഘായുസ്സും അള്ളാഹുവിന്റെ ദീനിന്റെ ഹിദ്മത്തിലായി അള്ളാഹു തആല എല്ലാവർക്കും അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാവരുടെയും എല്ലാ സദുദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തീകരിക്കുമാറാവട്ടെ പേടിക്കേണ്ടതില്ല ഓഫീസിൽ അങ്ങനെ പേടിക്കേണ്ട സാധനം എന്തെങ്കിലും ഉണ്ടാക്കുന്നു മാറ്റി വെച്ചാൽ നല്ലതാണ് ചിലപ്പോ പേടിക്കുന്നില്ല ആവട്ടെ അപ്പൊ അവിടെ നല്ല ഖിറാഅത്ത് നല്ല ശബ്ദം നല്ല ഓടാൻ പറ്റിയ നല്ല ഖിറാഅത്താണ് നല്ല ശബ്ദ സൗണ്ടായിരുന്നു പക്ഷെ ഇവിടെ സംഭവിച്ചത് എല്ലാവരും അറിയിച്ചത് പോലെ കട്ട് വല്ലാതെ ഉണ്ടായിരുന്നു അങ്ങനെ കട്ട് വരുന്ന സമയത്ത് കവിന് പരമാവധി നമ്മൾ ഓടാതിരിക്കല നല്ലത് കാരണം ഖുർആനാണ് ലംബിക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത് അപ്പൊ അത് ഇങ്ങനെ കട്ട് കെട്ടായിട്ട് കേൾക്കുമ്പോൾ ചില പദങ്ങൾ തന്നെ എന്താകുന്നു മുറിഞ്ഞു വരുന്നു അല്ലെങ്കിൽ ഓദ്യന്റെ ഭാഗം കുറെ കട്ടായിട്ട് പിന്നെ വേറെ വേറെ എവിടുന്നും ആയിരിക്കും കേൾക്കുന്നത് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു ഒരു സുഖമില്ല കേൾക്കുന്നതിൽ അപ്പൊ അതുകൊണ്ട് അങ്ങനെ പ്രയാസകരമായ ഒരവസ്ഥയാണെങ്കിൽ നമ്മൾ പിന്നെ മറ്റുള്ളവർക്ക് അവസരം കൊടുക്കലായിരിക്കും കൂടുതൽ ഭംഗി എന്നും കൂടി അറിയിക്കുകയാണ് അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ ആവേശം കൊണ്ട് ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ് പക്ഷെ അത് ഒരു മോശമായ രൂപത്തിലേക്കാകുമ്പോൾ നമ്മളതിൽ ആശിച്ചിട്ട് കാര്യമില്ലല്ലോ ചെയ്യുന്നത് നല്ല രൂപത്തിലാകാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കേണ്ടത് എന്നുകൂടി ഉണർത്തുന്നു ആദ്യം ഞാൻ ഒരു പ്രാവശ്യം ഓതാം എല്ലാവർക്കും വേണ്ടി ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ കട്ടുകൂടാതെ കേൾക്കാൻ കണ്ടോ നമ്മോട് ചോദിച്ചോട്ടെ അത് എല്ലാം നേരത്തെ നമ്മളെ സുഹൃത്ത് ചോദ്യത് പോലെ കട്ട് വരുന്നുണ്ടോ കട്ടുകൂടാതെ കേൾക്കാൻ കഴിയുന്നുണ്ട് ചൂലൂർ ആ അപ്പൊ ഞാൻ ഓടാം أو كصيب من السماء فيه ظلمات ورعد وبرق يجعلون أصابعهم في آذانهم من الصواعق حذر الموت والله محيط بالكافرين يكاد البرق يخطف أبصارهم كلما أضاء لهم مشوا فيه وإذا أظلم عليهم قاموا
ولو شاء الله لذهب بسمعهم وأبصارهم إن الله على كل شيء قدير. കേൾക്കുന്നുണ്ടോ? ബിസി ആയോ? ബിസി ആയി പോയിട്ടുണ്ടാ? ഡിസിനെ എഴുതിക്കാന്ന് പറഞ്ഞു ഞാൻ വിചാരിച്ചു. നിങ്ങളെ പറ്റിയല്ല അല്ലെ, ഡിസിനെ പറ്റിയാണ്. അപ്പോ ഇങ്ങനെ ആ ശരി. അപ്പൊ അങ്ങനെയാണ് ഓതേണ്ടത്. ഇൻഷാല്ല നമ്മുടെ ഓത്ത് നന്നാക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. പിന്നെ അക്ഷരങ്ങളുടെ മഹ്റജ്, അപ്പൊ അതിൽ കേൾക്കാൻ പറ്റിയൊരു ഭാഗം പറയാലോ. ഉദാഹരണത്തിന് അലൈഹിം എന്ന് പറയുമ്പോ, അലൈഹിം എന്ന് പറയത് ആ എന്നുള്ള രൂപത്തിൽ ആവുമ്പോൾ മഹ്റജ് വസ്തുൽ ഹലാണ് ഐൻ എന്നതിൻ്റെ ഇത്. അപ്പം ഞാൻ ശ്രദ്ധിച്ച് പറയാം, അല്ലെങ്കിൽ അലൈഹിം എന്നായി പോകും. عليهم عليهم قاموا وإذا أظلم عليهم قاموا نربتلان നമ്മുടെ ആഷിക്ക് അല്ലേ നേരത്തെ ഓതിയ? ആഷിക്ക് ഇഷ്കോട് കേൾക്കുന്നുണ്ടോ? ആഷിക്ക് കേൾക്കുന്നുണ്ടോ? ചിലപ്പോ ഇവിടെ ആയിരിക്കും. ഏതായാലും അങ്ങനെ ശ്രദ്ധിക്കൽ നല്ലതാണ്. പിന്നെ നേരത്തെ ഓതിയ ഭാഗത്തും ഇപ്പൊ ഓതിയ സ്ഥലത്ത് ഓരോ സ്ഥലത്തും നമ്മൾക്ക് കാണാൻ പറ്റുന്ന ഒരു വിഷയം, തൻവീനുള്ള ഒരു പദം, ആ പദത്തിന്റെ പദത്തിനോട് ചേർന്ന് ഒരു മീം എഴുതി കാണുന്നുണ്ട്. ഒരു പദം സുമ്മുൻ എന്നുള്ളത്, അവിടെ സുമ്മു എന്ന് എഴുതിക്കിട്ടും, മുഹയ്യത്തു എന്നുള്ളിടത്ത് മുഹയ്യത്തു എന്നെഴുതിയും കാണുന്നുണ്ട് ഇല്ലേ? എന്താണ് ഉദ്ദേശം? എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയമാണ്, എല്ലാവർക്കും ജവാബ് കിട്ടട്ടെ എളുപ്പത്തിൽ. അപ്പൊ അതിനു വേണ്ടി ഒരു ചോദ്യം ചോദിച്ചതാണ്, എന്താണ് ഉദ്ദേശിക്കുന്നത് അവിടെ? മുഹയ്യത്തുൻ എന്നെഴുതിയിട്ടില്ല, അതുപോലെ സുമ്മുൻ എന്നെഴുതിയിട്ടില്ല. പക്ഷെ അവിടെ ഒരു തൻവീന് വരുന്ന ഒരു രൂപത്തിലാണ് വായിക്കുന്നത്. എന്താണ് അവിടുത്തെ അവസ്ഥ? കേൾക്കുന്നുണ്ടോ? ഞാൻ ഡി സി ആയി പോയോ? കേൾക്കുന്നുണ്ടല്ലേ? ആ ആ നമ്മളെ റിസാലൊക്കെ ഉണ്ടല്ലേ, മഷാല്ല. ആ കേൾക്കാം. അപ്പൊ എന്താണ് അവിടെ അവസ്ഥ? എന്തായിരുന്നു പെട്ടെന്നാവട്ടെ, അവിടുത്തെ എന്താണ് അവിടെ ഒരു മീം എഴുതി കാണുന്നതിന്റെ ഉദ്ദേശം? അറിയുന്ന വിഷയമാണ്, പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഒരാവർത്തി നമ്മുടെ ക്ലാസ്സിൽ വന്നു കൊള്ളട്ടെ, വരട്ടെ എന്ന് ഉദ്ദേശിച്ച് പറയണം. ഇഖ്തിലാബ്, അതെ മഷാല്ല, ഇഖ്തിലാബ് എന്താണ് ഉദ്ദേശം? അവിടെയുള്ള തൻവീനിനെ മീമാക്കി മറിക്കണം. അപ്പൊ മുഹയ്യത്തുൻ എന്ന് പറയുമ്പോൾ മീം വരുന്നില്ല, അവിടെ മുഹയ്യത്തും അതുപോലെ സുമ്മും എന്ന രൂപത്തിൽ മീമാക്കി പറയണം. തൻവീനെ കളഞ്ഞ് മീമാക്കി പറഞ്ഞ് പിന്നെ മണിക്കണം. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത് അല്ലേ, മാഷാല്ല. ഇനി ഒരു രണ്ടായത്ത് അടുത്ത ആളെ ഓതിക്കൂളേ. മാഷാല്ല, ആരാണ്? ആ പേരിലും വായിക്കാൻ വലിയ പണിയുണ്ട്. ഏതായാലും അയാള് മേലെ എനിക്ക് വിശാലിന്റെ മേലെയുള്ള ആൾ. ഓക്കെ, മേക്ക് ഫ്രീ. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബ്. ഹലോ, കേൾക്കുന്നുണ്ടോ? ഞാൻ ക്ഷമിച്ച് വായിച്ചു നോക്കി. മിസ്ബാഹി എന്നാണ് അല്ലേ? പോയോ? അപ്പൊ ഇനി റിസാല എടുത്തോളി, റിസാല എടുത്ത് ഓതിക്കോളി. റിസാല കേൾക്കുന്നുണ്ടല്ലോ. ഫ്രം ഫുജൈറ അല്ലേ? ആ അസല, അവിടെ ഓതിക്കോളി. നമ്മൾ ഇന്നലെ ഫുജൈറയിൽ ഉണ്ടായിരുന്നു, പക്ഷെ റിസാലൊന്നും കാണാൻ പറ്റിയില്ല, പകരം വേറെ ആളെ കണ്ടു. അഹമ്മദില്ല,
അതെ ഇൻഷാല്ല. അരുണ മിസ്ബാഹി കേൾക്കുന്നുണ്ടോ? അവരിനെ ഡിസേപ്പ് ചെയ്താണ് ഒതുക്കുള്ളി സാധാരിക്കും അല്ലെ. അലഹമില്ല സാധുമാർക്ക് വരണം, എന്നിട്ട് നമ്മൾ പ്രവർത്തകർക്ക് ലോകത്തിങ്ങനെ കേൾപ്പിച്ചു കൊടുക്കണം. അലഹമില്ല ജസാക്കും എന്നാലും മേക്ക് ഫ്രീ. അപ്പോ ഇപ്പൊ ഓതി വെച്ചതിന്റെ ബാക്കി അവിടുന്ന് 21, 22 അങ്ങനെ ഒതുക്കുള്ളി മേക്ക് ഫ്രീ. കേൾക്കുന്നുണ്ടോ? بسم الله الرحمن الرحيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. الذي جعل لكم الأرض فراشا والسماء بناء وأنزل من السماء ماء فأخرج به من الثمرات رزقا لكم فلا تجعلوا لله أندادا وأنتم تعلمون. صدق الله. ഓദിയന് സമ്മാനം തന്നതല്ലേ ഡോട്ട് കേട്ടോ, അങ്ങനെ വിചാരിച്ചു പോയത്. നിങ്ങൾ മേക്ക് വിടാൻ മറന്നുണ്ട്, നമ്മക്ക് മേക്ക് ഇങ്ങനെ തട്ടിപ്പറിക്കാന്ന് അറിയില്ല. അപ്പൊ നമ്മക്ക് മേക്ക് തരാൻ വേണ്ടിട്ട് നിങ്ങളെ എന്താക്കിയതാ ഒരു ഇങ്ങനെ ഒരു തന്നതാണ്. അൽഹംദുലില്ലാ ജസാകുമുല്ലാഹ് ഖൈർ. നല്ല ഖിറാഅത്തായിരുന്നു. പിന്നെ നമ്മള് ഇങ്ങനെ കൂടുതൽ മദ്ദുകൾ വരുമ്പോ നമ്മുടെ ഖിറാഅത്ത് പോലെ നമ്മൾ ആയാസത്തിൽ ഓതരുത്. എങ്ങനെയെങ്കിലും ആ ആയത്തൊന്ന് ഓതി പൂർത്തിയാകട്ടെ എന്ന് നമ്മൾ വിചാരിച്ചിട്ട് ഓതരുത്. അത് ഓതുന്നത് നല്ല ഭംഗിയിൽ വഖഫ് ചെയ്യാം. എവിടെയെല്ലാം ഇടയ്ക്കിടക്കെല്ലാം വഖഫ് ചെയ്തുകൊണ്ട് ഓതാ ഓന്ന് ഒരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കുന്നു. ചിലപ്പം കട്ടായി പോകുന്ന തോന്നും കേട്ടോ. എന്തൊരു വലിയ യൂസ് വന്നിട്ട് ഇങ്ങനെ എന്തോ വിഷയം വന്നിട്ടുണ്ട്, കട്ടായി പോകുന്നെങ്കിൽ ക്ഷമിക്കണം. അത് കെട്ടാന്നവര് പറയാറ്. അവിടെ ഇപ്പൊ മദ്ദുകൾ കൂടുതൽ വരുന്നുണ്ട് അല്ലെ. ആ വരുമ്പോ നമ്മളൊന്നും അവിടെ ശ്രദ്ധിക്കൽ നല്ലതാണ്. നിങ്ങൾക്കൊന്ന് ഇവിടെ വന്ന മദ്ദുകളെല്ലാം നിർബന്ധമായി നീട്ടേണ്ട മദ്ദാണ്. പക്ഷെ എന്തുകൊണ്ടെന്ന് അറിഞ്ഞില്ല. അപ്പൊ അത് പല കാരണങ്ങൾ കൊണ്ടാവാം. ഇതിലൊന്ന് ഞാൻ മനസ്സിലാക്കുന്നത് വേഗം ഓതിയിട്ട് നേരത്തെ റിസാല ഗൈദ് ഇങ്ങനെ ഉയർത്തി നിൽക്കല്ല കൈകാടി നിന്നാ പാവം. അപ്പൊ ഞാൻ വേഗം ചോദിച്ചിട്ട് ഓതിയിട്ട് അങ്ങ് കൊടുത്താല് എന്ന് വിചാരിക്ക. അത് ആ രൂപത്തിൽ ആയി പോകരുത്. നമ്മള് ഓതുന്നത് നമ്മള് ആ രൂപത്തിൽ നല്ല റാഹത്തിൽ ഓതാമെന്ന് ശ്രമിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് വസ്സമ ബിന അതുപോലെ വസ്സമ മിനസ്സമായി അവിടെയുള്ള മദ്ദുകൾ നാലും ഒരുപോലെ മുത്തസിലായ മദ്ദാണ്, നീട്ടൽ നിർബന്ധമാണ് എന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ എങ്ങനെ ഓതിപ്പോകട്ടെ എന്നുള്ള രൂപത്തിലാകുമ്പോൾ മദ്ദുകൾ ഒഴിഞ്ഞു പോയാൽ അത് വളരെ അപകടകരമായ ഒരു അവസ്ഥയാണ് ഖിറാഅത്തിനെ സംബന്ധിച്ച് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഖിറാഅത്തിൽ വന്നു പോകുന്ന ഇതുപോലെ നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ ഇതൊക്കെ ലഹ്നി ജലീൽ പെടുത്തുന്നതാണ്. ഇതൊന്നും ഒരിക്കലും ഒഴിഞ്ഞു പോകാൻ പാടില്ല. അത് ഒന്ന് ശ്രദ്ധിച്ച് നല്ല. ഞാൻ ആയത്തൊന്ന് ഓതാം. പിന്നെ ഉദാഹരണത്തിന് യുഹന്നും എന്ന് ഓതിയപ്പോ നമ്മൾ നിന്നിട്ട് ഇവിടെ ഓതിയല്ലോ. അയ്യുഹന്നാസു അപ്പൊ അതും അത് ചെയ്തതുപോലെ ഇവിടെ അതിപ്പോ മുഫസ്സിലെ മദ്ദാണ്. ഇവിടെ നമ്മള് പറഞ്ഞ എന്നുള്ള രണ്ടും ഒരുപോലെ നീട്ടാൻ വേണ്ടി ശ്രമിക്കേണ്ടത് മുത്തസിലാ മദ്ദാണ്.
അവിടെ ഓതുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം الذي جعل لكم الأرض فراشا والسماء بناء وأنزل من السماء ماء فأخرج به من ثمرات رزقا لكم فلا تجعلوا لله أندادا وأنتم تعلمون എന്ന രൂപത്തിൽ മദ്ദുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പിന്നെ വഖഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് പിന്നെയും പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചോളൂ നമ്മൾ സാധാരണ തൻവീൻ നസ്ബ് വന്നാൽ എന്ത് ചെയ്യണം അലിഫിൽ വഖഫ് ചെയ്യണം എന്നാണ് പഠിച്ചിട്ടുള്ളത് അല്ലേ അപ്പൊ അങ്ങനെ നമുക്കവിടെ ഒരു അലിഫ് കണ്ടുകൊണ്ടാവുമ്പോൾ നമുക്ക് തെറ്റൂല നമുക്ക് അവിടെ എന്ത് ചെയ്യും പിന്നെ ആ രൂപത്തിൽ വഖഫ് ചെയ്യാൻ സാധിക്കും എന്നാൽ ഉദാഹരണത്തിന് ഫിറോഷൻ നോക്കുക ഫിറോഷൻ അവിടെ വഖഫ് ചെയ്യുമ്പോൾ ഫിറോഷ നമ്മൾ എന്ത് ചെയ്യുന്നു വഖഫ് ചെയ്യുന്നു നമുക്ക് അലിഫ് കാണുന്നുണ്ട് അപ്പൊ അവിടെ ആ രൂപത്തിൽ അലിഫിൽ നമ്മൾ വഖഫ് സമയായോ വാലൈക്കും അസ്സലാം ആ ഓക്കെ ഇൻഷാല്ലാ ഇപ്പൊ വിടാം അപ്പൊ ഇൻഷാല്ലാ ബാക്കി കാര്യങ്ങൾ നമുക്ക് സൗകര്യം പോലെ പിന്നെ പറയാം നിസാര ക്ഷമിക്കണം നമുക്കവിടെ ആ പേജ് ഞാനൊന്ന് ഓടി പൂർത്തിയാക്കിയിട്ട് ഇന്നത്തെയാണ് ഇൻഷാല്ലാക്ക് വിഷമം ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഓ മിനിറ്റ് ഓവറായി എന്നാ ഇപ്പൊ തൽക്കാലം ഇവിടെ തന്നെ നിർത്താം ഞാൻ ടൈം ഓവറായ പിന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക ശരിയില്ല ബാക്കി ഇത് ഓടിയ സ്ഥലം ഓർമ്മിച്ച് വെച്ച് ബാക്കി നമുക്ക് ഇൻഷാല്ലാ ഈ പറയപ്പെട്ട വിഷയങ്ങളൊക്കെ മറ്റു സമയങ്ങളിൽ പറയാം അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ ഞാൻ ടൈമും നോക്കിയിട്ടുണ്ടായിട്ടില്ല തുടങ്ങിയതും നോക്കിയിട്ടില്ല ഇങ്ങനെ അവസരം കിട്ടിയപ്പം ഒരിക്കലും ഏതായാലും സാറില്ല ക്ഷമിക്കണം ഉസ്താദുമാരും നമ്മുടെ പ്രവർത്തകരും എല്ലാം ഇതാക്കണം വളരെയധികം ക്ഷമ ചോദിക്കുന്ന ആരുടെയും സമയം കവർന്നെടുക്കുന്നതല്ല അപ്പോ പ്രത്യേകം ക്ഷമ ചോദിക്കുന്നു അള്ളാഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും നല്ല ഇഖ്ലാസുള്ള അമല നമ്മൾ രണ്ട് ലോകത്തും ഉപകരിക്കുന്ന അമലായി അള്ളാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ ഇത് മുഖേന നമുക്ക് എല്ലാ നിലക്കും അള്ളാഹു തആല ഉയർച്ച തന്ന് നമ്മുടെ ഈമാനികമായ രീതിയിൽ നമുക്ക് നല്ല പുരോഗതി അള്ളാഹു തആല നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം اللهم علمنا ما ينفعنا وانفعنا بما علمتنا واجعلنا من الفائزين بتلاوة القرآن يا أرحم الراحمين وزر قلوبنا وقبورنا وقبور والدينا وقبور مماتنا من بنور القرآن يا أرحم الراحمين ربنا ما قضيت لنا من أمر فاجعلنا عرضه رشدا واجعل في كل أمورنا فرجا ومخرجا ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وصلى الله وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على سيدنا محمد يا رب صل عليه وسلم ദ്വാദശിയത്തോടെ സമയം കുറച്ച് അധികമായി പോയിട്ടുണ്ട് എന്ന് തോന്നുന്നു ക്ഷമിക്കണം എന്ന് എല്ലാവരോടും അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തുഹു.